ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ടെക്കാം വ്ളോഗ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അഡാറ് ഹെൽമെറ്റാണ്. സ്റ്റഡ്സിൻ്റെ കമ്പനിയുടെ ഹെൽമെറ്റാണ്. അപ്പോൾ നമുക്ക് എന്താക്കാം, ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇതുപോലുള്ളൊരു ബാഗിലാണ് ഈ ഹെൽമെറ്റ് വരുന്നത്. ഇതിൻ്റെ കമ്പനി നെയിം എല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹെൽമെറ്റ് നോക്കാം. സേഫ്റ്റി ഹെൽമെറ്റാണ്. ഇതാണ് ഹെൽമെറ്റ്. ഇതിൽ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ ഇതിൻ്റെ ഇവിടെയായിട്ട് 2 എയർ ഹോൾ ഉണ്ട്. അതുപോലെ ഇതിൻ്റെ മോഡൽ നെയിം എന്ന് പറയുന്നത് തണ്ടർ എന്നാണ്. അതുപോലെ ഇതിൻ്റെ ഉള്ളിൽ നല്ല കുഷനായിട്ടുള്ള ഒരു പ്രതലാണ് കാണുന്നത്. ഏതൊരു തലക്കും സൂട്ടാകുന്ന ടൈപ്പിലുള്ള ഒരു കുഷനാണ്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലായിട്ട് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഒരു ടാഗ് ഉണ്ട്. ഇത് സ്റ്റാൻഡ് പ്രൊട്ടക്ഷൻ ഗ്ലാസ് ആണ്. ഇതിൻ്റെ ബോഡി എന്ന് പറയുന്നത് ഭയങ്കര സ്ട്രോങ് ബോഡിയാണ്. അതുകൊണ്ട് തന്നെ തലക്ക് നല്ല പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന ബോഡിയാണ്. I had a dream when I was only 5, to work at a bar. I wanted to see over the other side. I had a friend, her name was Fern and she had a blue bike. So we'd ride through the streets, I would sleep over on Saturday nights. Then I went to school, my family moved to a village nearby. At 13 years old, I started drawing back down in my eyes. Cause I'm a boy, first time I kissed someone it was so lost. Cause I got afraid, when everyone there started moving too fast. Moving too fast, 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 moving too fast. ലൈക്ക് ചെയ്യുക, ഇഷ്ടമില്ല ഡിസ്ലൈക്ക് ചെയ്യുക. എന്തൊക്കെ ചെയ്താലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മുടെ വിജയം.